الصلاة والسلام عليك يا سيدي يا رسول الله. إلى حضرة سيدنا ونبينا ومنجينا وهادئنا محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغلوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. سبحان الذي أطلع في شهر ربيع الأول قمر نبي الهدى وأوجد نوره قبل خلق العالم وسماه محمدا. اللهم صل وسلم وبارك عليه. وأخرجه في آخر الزمان كما قدر وأبدى وألبسه خلعة الجمال التي لم يلبسها أحدا. فولد بوجه أخجل قمرا وفرقدا. ألا هو الذي توسل به آدم عليه السلام وافتخر بكونه والدا واستغاث به نوح عليه السلام فنجا من الردى وكان في صلب إبراهيم عليه السلام حين ألقي في النار فعاد وصار لهبها مخمدا. ورأت أمه آمنة رضي الله عنها حين حملت به ملائكة السماء مددا. ودخل عليها الأنبياء وهم يقولون لها إذا وضعت شمس الفلاح والهدى فسميه محمدا. اللهم صل وسلم وبارك عليه. قال الله عز وجل لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم. وروي عن النبي صلى الله عليه وسلم أنه قال كنت نورا بين يدي الله عز وجل قبل أن يخلق آدم عليه السلام ب2000 عام يسبح الله ذلك النور وتسبح الملائكة بتسبيحه. فلما خلق الله تعالى آدم عليه السلام ألقى ذلك النور في طينته فأهبتني الله في صلب آدم عليه السلام إلى الأرض وجعلني في السفينة في صلب نوح عليه السلام وجعلني في صلب الخليل إبراهيم عليه السلام حين قذف به في النار. ولم يزل ينقلني ربي من الأسلاب الكريمة الفاخرة إلى الأرحام الزكية الطاهرة حتى أخرجني الله من بين أبوي ولم يلتقيا على سفاه قط. اللهم صل وسلم وبارك عليه. صلى الله على سيدنا محمد صلى الله عليه وسلم. صلى الله على سيدنا محمد صلى الله عليه وسلم. صلى الله على سيدنا محمد صلى الله عليه وسلم. أنت تطلع بيننا في الكواكب كالبدور بل وأشرف منه يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. أنت أم أم أبون ما رأينا فيهما مثل حسنك قط يا سيدي خير النبي. الصلاة على النبي
والسلام على الرسول الشفيع الأبطحي والحبيب العربي أنت منجينا غدا من شفاعتك الصفا من لنا مثلك يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي ارتكبت على الخطا غير حسر وعداد لك أشكو فيه يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي إننا نرجو إلى كأس حوضك للعطاش يوم نشر كتابي يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي الشفاعة هب لنا في القيامة مشفقا وأهلنا إن ضاع يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي الصلاة على النبي كل وقت دائما لاح نجم في السماء سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. روى كعب الأحبار رضي الله عنه لما أراد الله تعالى إظهار النور المخزون وإبراز الجوهر المكنون من عبد الله إلى بطن آمنة رضي الله عنها أطهر فتاة في العرب وذلك في ليلة الجمعة من شهر رجب أمر رضوان عليه السلام ففتح أبواب الجنان وتزينت الحور والولدان ودقت بشائر الأفراح وزهرت كواكب الصباح ونادى مناد في السماء والأرض ألا إن النور المكنون منه سيد البشر في بطن آمنة رضي الله عنها قد استقر ولما انتقل نور نبينا محمد صلى الله عليه وسلم من عبد الله إلى بطن آمنة رضي الله عنها اهتز العرش طربا واستبشارا وزاد الكرسي هيبة ووقارا وامتلأت السماوات أنوارا وضجت الملائكة تهليلا واستغفارا فأصبحت آمنة رضي الله عنها تلك الليلة والأنوار تلوح في جبهتها المؤتمنة وأمنت به من المخاوف الكامنة وظهرت لانتقال نوره الآيات وتباشرت به جميع المخلوقات ولما حملت به صلى الله عليه وسلم في رجب الهنا بشرت في شعبان بنيل المنى وقيل لها في رمضان لقد حملت بالمطهر من الدنس والخنا وسمعت الملائكة في شوال يبشرونها بالظفر بغاية المنى ورأت الخليل إبراهيم عليه السلام في ذي القعدة وهو يقول لها أبشري بصاحب الأنوار والوقار والسنا وأتاها في ذي الحجة موسى الكليم عليه السلام وأعلمها برتبة سيدنا محمد صلى الله عليه وسلم وجاهه الأسنى وناداها في محرم جبريل عليه السلام بأن وقت ولادتها قد دنا واصطفت الملائكة منزلها في صفر فعلمت أن موعد السرور قد قرب ودنا
فلما هل ربيع الأول أضاءت الأرض والسماء وأشرقت البيت والصفا. ثم لما جاء وقت الولادة وخرج منشور السعادة وجد بآمنة رضي الله عنها أمر الولادة وحان بروز شمس السعادة تلألأ الحق نورا أضاء ونشرت له في الكون علام الرضا. وإذا بطائر أبيض قد سقط من الهوى فمر بجناحيه على بطن آمنة رضي الله عنها مسرعا فضربها المخاض ليلة الاثنين الثاني عشر من شهر ربيع الأول وولدت صبيحتها نبي الثقلين صلى الله عليه وسلم وعلى آله وصحبه أجمعين. اللهم صل وسلم وبارك عليه. صلى الله على سيدنا محمد صلى الله عليه وسلم. صلى الله على سيدنا محمد صلى الله عليه وسلم. صلى الله على سيدنا محمد صلى الله عليه وسلم. ولد الحبيب السيد المتعبد والنور من وجناته يتوقد. جبريل نادى في منصة حسنه هذا مالح الكون هذا أحمد. يا ربي صل على النبي محمد منزل الخلائق من جهنم في غادي. هذا كحيل الطرف هذا المصطفى هذا جزيل الوصف هذا السيد هذا جميل النعت هذا المرتضى هذا مالح الوجه هذا الأوحد. يا ربي صل على النبي محمد منجي الخلائق من جهنم في غادي. هذا الذي خلعت عليه ملابس ونفائس فنظيره لا يوجد. قالت ملائكة السماء بأسره ولد الحبيب ومثله لا يولد. يا ربي صل على النبي محمد منجي الخلائق من جهنم في غادي. بشرى لي أمته برؤية وجهه هذا هو الجاه العظيم الأزيد. ولدته مختونا ومكحولا كما قد جاء في الخبر صحيح المسند. صلى عليك الله يا علم الهدى ما ناحى طير في الغصون يغرد. يا ربي صل على النبي محمد منجي الخلائق من جهنم في غادي. مكة
റസൂലേ പൂത്തിങ്കൾ നബിയേ ഹബീബേ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം മണിമുത്ത് മദീനയിലാണോ മന്ദാര ചെപ്പിന്നഴകാണോ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയേ കാരുണ കടലോരേ മുത്ത് നബി ഷഫീഉൽ ഉമ്മ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം മഹ്ശറിൽ കഠിന സമയത്തും ഉമ്മത്തി എന്നോ തോരേ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയേ മുഹമ്മദ് നബി നബിമാരിലുള്ള ഷഫീഅ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശഫാഅത്തല്ലാതെ ഞങ്ങളിലില്ല താണി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നീരാം അബ്ദുല്ലാ പുത്രൻ മഹദിയാം ആമീന മോനെ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ശത്രുക്കൾ ദ്രോഹിച്ച നേരം പുഞ്ചിരി തൂകിയ മുല്ലേ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളിൽ വന്ന റസൂലേ പുണ്യപൂമണം ഹബീബേ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം റഹ്മത്തുൽ ആലമീൻ തോഹ ചൊരിയണം ഞങ്ങളിൽ റാഹ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം യാ നബി സലാം അലൈക്കും പിന്നെ സലാം വന്യ സഹബോർക്കും സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങേയ്ക്കായി ഞങ്ങൾ അർപ്പണം മുത്ത് നബി കൈകൾ മുത്തേണം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം റബ്ബനാ റഹംനാ ജമീഅ ബിജമീഇ الصالحين
ربنا ارحمنا جميعا بجميع الصالحات ربنا ارحمنا جميعا بجميع الصالحات آمين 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 يا رب العالمين. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد صلاة تنجينا بها من جميع الأهوال والبليات وتسلمنا بها من جميع الأسقام والآفات وتطهرنا بها من جميع السيئات وتغفر لنا بها جميع الخطيئات وتقضي لنا بها جميع الحاجات وترفعنا بها عندك على الدرجات وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات. റഹ്മാനായ രാജസയ്യിദായ അള്ളാഹുവെ, ഞങ്ങളുടെ മജ്ലിസിനെ നീ സ്വീകരിക്കണേ അള്ളാഹുവെ. ഇതിൻ്റെ പൂർണ്ണമായ സവാബിന് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹളറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അള്ളാഹുവെ. അവിടുത്തെ ഇഷ്ടം ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അള്ളാഹുവെ, മുത്തുനബി ഒരുപാട് തവണ മനാമിലും യഖ്ളത്തിലും കാണാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അവിടത്തോടുള്ള മഹബ്ബത്ത് ഈ മൗലിദ് കാരണം ഞങ്ങൾക്ക് അധികരിപ്പിച്ച് തരണേ റഹ്മാനെ. അള്ളാഹുവെ, ഒരുപാട് തവണ മദീന സിയാറത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ ഹജ്ജിനും ഉംറക്കും തൗഫീഖ് നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആരൊക്കെയുണ്ടോ അവരുടെയൊക്കെ ഹളറത്തിലേക്ക് അള്ളാഹുവെ ഈ മജ്ലിസിൻ്റെ സവാബിനെ നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അവരുടെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കണേ ബർസഖ് ലോകം സ്വർഗമാക്കി കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾ ചെയ്തു പോയ തെറ്റുകളൊക്കെ നീ പുറത്തു തരണേ റഹ്മാനെ. അള്ളാഹുവെ, ഈ മൗലിദിൻ്റെ ബറക്കത്ത് കൊണ്ട് മാപ്പാക്കണേ അള്ളാഹുവെ. മരണം ഖൈറാകുമ്പോൾ ആഖിബത്ത് നന്നായുള്ള മരണം നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ഒരുപാട് ആളുകൾ പ്രയാസത്തിലാണ്, അസുഖങ്ങളിലാണ്. അള്ളാഹുവെ, ഷിഫ നൽകണേ സ്ട്രോക്ക് വന്ന് ദുആ ചെയ്യാൻ പറഞ്ഞ 2-3 ആളുകളുണ്ട്. അള്ളാഹുവെ, അവർക്കൊക്കെ ഷിഫ നൽകണേ ആജിലായ കാമിലായ ഷിഫ നൽകണേ വാർദ്ധക്യ സംബന്ധമായ വിഷമങ്ങൾ പ്രയാസങ്ങളുള്ളവരുണ്ട്. അള്ളാഹുവെ, നീ ആഫിയത്ത് നൽകണേ ആഫിയത്ത് നൽകണേ റഹ്മാനെ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ദീർഘായുസ് കൊടുക്കണേ റഹ്മാനെ. അവരുടെ തണൽ ദീർഘകാലം ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ വീടുകളിലൊക്കെ ഖൈറും ബറക്കത്തും ചെയ്യണേ ഈ മൗലിദിൻ്റെ ബറക്കത്ത് കൊണ്ട് നീ വലിയ ബറക്കത്ത് ഞങ്ങളുടെ വീട്ടിൽ നൽകണേ അള്ളാഹുവെ, ഒരുപാട് മുഅ്മിനീങ്ങൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. കടം വീടാൻ വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു, എല്ലാവരുടെയും ചെറുതും വലുതുമായ കടങ്ങൾ നീ വീട്ടിക്കൊടുക്കണേ റഹ്മാനെ. കടങ്ങളൊക്കെ വീട്ടിക്കൊടുക്കണേ അള്ളാഹുവെ. വീട് പണി തുടങ്ങിയിട്ടുണ്ട്, എളുപ്പം പൂർത്തിയാക്കാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവെ, അതിനുള്ള എല്ലാ വഴികളും തുറന്നു കൊടുക്കണേ തടസ്സങ്ങളൊക്കെ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. അള്ളാഹു, ഞങ്ങൾ ആരെയും സാമ്പത്തികമായോ ശാരീരികമായോ മാനസികമായോ ആരെയും തളർത്തിക്കളയല്ല റഹ്മാനെ. അള്ളാഹുവെ, വീട് വെക്കാൻ കഴിയാൻ ദുആ ചെയ്യാൻ പറഞ്ഞൊരു സഹോദരി, അള്ളാഹുവെ, അവരുടെ വീട് പണി എത്രയും പെട്ടെന്ന് തുടങ്ങാനും അത് പൂർത്തിയാക്കാനും നീ തൗഫീഖ് നൽകണേ അതുപോലെ തന്നെ മോൾക്ക് ഖൈറായ വിവാഹം ശരിയാകാൻ അള്ളാഹുവെ, എളുപ്പം നല്ല വിവാഹം അടുപ്പിച്ചു കൊടുക്കണേ റഹ്മാനെ. സ്വാലിഹീങ്ങളായ ഇണകളെ വിവാഹപ്രായമെത്തിയ എല്ലാ ആളുകൾക്കും അള്ളാഹുവെ നീ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. റബീഉൽ അവ്വൽ ആഖിർ വാപ്പച്ചിയുടെ ആണ്ടിൻ്റെ സമയമാണെന്ന് പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞ് 21 വർഷമായി മരണപ്പെട്ടിട്ട് അല്ലാഹു തആല അവർക്ക് നീ മഗ്ഫിറത്ത് കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ, മഗ്ഫിറത്ത് നൽകണേ അതുപോലെ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നൊക്കെ മരണപ്പെട്ടു പോയവർ ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന ആരൊക്കെയുണ്ടോ അവരുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവരിലേക്ക് അള്ളാഹു ഇതിൻ്റെ സവാബിനെത്തിച്ചു കൊടുക്കണേ ഖബർ ജീവിതം റാഹത്തിലാക്കി കൊടുക്കണേ മുറാദുകൾ ഹാസിലാകാൻ വേണ്ടി ദുആ ചെയ്യാൻ ഞങ്ങളുടെയൊക്കെ മനസ്സിലുള്ള സർവ്വ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ
ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. മകൻ്റെ സ്വഭാവം നന്നാകാൻ വേണ്ടി സലീന എന്നൊരു സഹോദരി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുവെ സ്വാലിഹായ മകനാക്കി കൊടുക്കണേ റഹ്മാനെ. മയക്കുമരുന്നുകളിൽ നിന്നും മറ്റു ദൂഷ്യ സ്വഭാവങ്ങളിൽ നിന്നും അല്ലാഹു ഞങ്ങളുടെ മക്കൾ നീ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. നീ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. മറ്റൊരു സഹോദരി വീട് പണി പൂർത്തിയാകാൻ അല്ലാഹുവെ ആരൊക്കെ വീട് പണി പൂർത്തിയാകാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടോ അല്ലാഹു എല്ലാവർക്കും എളുപ്പം ചെയ്തു കൊടുക്കണേ റഹ്മാനെ. മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബറക്കത്ത് കൊണ്ട്, ഈ മൗലിദിൻ്റെ ബറക്കത്ത് കൊണ്ട് എല്ലാവർക്കും എല്ലാ വിഷയങ്ങളിലും റാഹത്ത് നൽകണേ റഹ്മാനെ. റാഹത്ത് നൽകണേ അല്ലാഹ്. അതുപോലെ ഒരു സഹോദരി അവരുടെ മകൻ ഒരു മാസം മുമ്പ് മരണപ്പെട്ടു. അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുവേ അവർക്ക് നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാഹ്. മഗ്ഫിറത്തും മർഹമത്തും നൽകണേ റഹ്മാനെ. മകന് വിവാഹം ശരിയാകാൻ അല്ലാഹുവേ എളുപ്പം നല്ല ഇണയെ അടുപ്പിച്ച് കൊടുക്കണേ റഹ്മാനെ. സ്വാലിഹത്തായ ഇണയെ നൽകണേ റഹ്മാനെ. അതുപോലെ തന്നെ ഭർത്താവിൻ്റെ അസുഖം മാറാൻ, വീടുണ്ടാകാൻ ഒക്കെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. മക്കൾ സ്വാലിഹീങ്ങളാകാൻ അല്ലാഹുവേ എല്ലാം സ്വീകരിക്കണേ റഹ്മാനെ. നീ സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ ആരൊക്കെ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ടോ എല്ലാവരുടെയും മുഴുവൻ ഉദ്ദേശങ്ങളും നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ. വേറെയും ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മജ്ലിസുകളിൽ കമൻറ്റിലൂടെ അറിയിച്ചവരുണ്ട്. അല്ലാഹു നിനക്കറിയാമല്ലോ ആരൊക്കെ എന്തൊക്കെ മുറാദുകൾ പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഈ റബീഉൽ അവ്വലിൻ്റെ ബറക്കത്ത് കൊണ്ട്, ഈ മൗലിദിൻ്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാഹ്. എല്ലാം ഹാസുലാക്കി കൊടുക്കണേ റഹ്മാനെ. ജീവിതത്തിലെ പ്രയാസങ്ങളൊക്കെ നീ നീക്കി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളുടെ വീടുകളിൽ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാഹ്. അല്ലാഹുവേ അതുപോലെ ഞങ്ങളുടെ മുതഅല്ലിമീങ്ങൾക്ക് സഹായിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ചെറുതും വലുതുമായ സംഖ്യകൾ നൽകുന്നവർ. അല്ലാഹുവേ ആ മുതഅല്ലിമീങ്ങൾ പഠിക്കുന്ന ഒരു ഹർഫിൻ്റെയും പ്രതിഫലം അവർക്ക് ഖബറിൽ ആസ്വദിക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. നാളെ പരലോകത്തും ആസ്വദിക്കാൻ തൗഫീഖ് കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ ഈ മുതഅല്ലിമീങ്ങളൊക്കെ ശുപാർശ, അവരുടെയൊക്കെ ഷഫാഅത്ത് ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരിലേക്ക് ആ സംഭാവനകളുടെയൊക്കെ പ്രതിഫലത്തെ സവാബിന് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. നമ്മുടെ മജ്ലിസ് നൂറാനിൽ സ്ഥിരമായി പങ്കെടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അല്ലാഹു എല്ലാവർക്കും നീ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാഹ്. ഖൈറും ബറക്കത്തും നൽകണേ റഹ്മാനെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين بفضله. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.